പേരക്കുട്ടിയുടെ കുട്ടിയാണ് അങ്ങോട്. അതുപോലെ തന്നെ എല്ലാരും പറയും ചെറിയ പ്രായല്ലേ കുറച്ചുകൂടി അടിച്ചുപൊളിച്ച് കിടക്കുന്നിട്ടൊക്കെ മതി കുട്ടിയെന്നൊക്കെ. കുട്ടീനെ കൂട്ടി അടിച്ചുപൊളിച്ച് എന്താ പ്രശ്നല്ലേ, ഇനി കുറച്ച് ക്യാഷ് ഒക്കെ ഉണ്ടാക്കി വെക്കാം, ഭയങ്കര ചെലവാന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല എന്താവുന്നൊക്കെ. എന്തായാലും ഇത് ഞാൻ കലക്കും. എന്ത്? അതല്ല അതല്ല അതല്ല. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. ഞങ്ങള് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒരു അല്ല, ഇന്ന് വല്ലാത്തൊരു ഹാപ്പിയാ. ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. തമ്മിനെയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ, ഞങ്ങൾക്ക് ഇനി ഒരു പുതിയൊരാളും കൂടി വരാൻ പോവാണ്. അതെന്താന്ന് വെച്ചാല് കുട്ടികളെ അറിയില്ലല്ലോ, കുട്ടികളുടെ കൂടെ ഒരു കുട്ടികളെ അടിപൊളിയാന്ന് വിചാരിച്ചു. അതാണ് ഞങ്ങള് വെയിറ്റിങ്ങിലാണ്, ഭയങ്കര എക്സൈറ്റഡ് അല്ലേ അല്ലേ, വളഞ്ഞിട്ടിരിക്കണം. അത് ഇന്നലെ എപ്പോഴാ വന്നേ? ഉച്ച കഴിഞ്ഞിട്ട്. പറ ഇന്നലെ മിനിഞ്ഞാന്ന് പറഞ്ഞു നല്ല ഛർദി ഉണ്ടായിരുന്നു കേട്ടോ. ഛർദി കണ്ടപ്പോഴേ അമ്മ കൺഫേം ആക്കി, അമ്മ അച്ഛനും ഭയങ്കര കൺഫേം ആയി. ഞാൻ പറഞ്ഞിട്ട് ഗർഭം ഇങ്ങനെ അല്ല പറഞ്ഞിട്ട് കൊറേ ഒക്കെ പിടിച്ചു കേട്ടാ. പക്ഷെ രക്ഷയില്ല, പിറ്റേ ദിവസം ഇന്നലെ ആയപ്പോഴും നല്ല ഛർദി തന്നെയായിരുന്നു. പക്ഷെ തീരെ വൈകിയായിരുന്നു. നമുക്ക് പിന്നെ നന്ദുവിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ രാവിലെ പോവാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് അമ്മ എന്തായാലും ഉച്ചയ്ക്ക് നിർത്താൻ പറ്റില്ല, വേറെന്തെങ്കിലും ആണോന്ന് അറിയണ്ടേ, എന്താ അറിയണ്ടേ, എന്തായാലും ആശുപത്രി പോയേ പറ്റുമോ. ഇന്നലെ ഇന്ന് ഞങ്ങൾ ആശുപത്രി പോയപ്പോ അവിടെ ഡോക്ടറില്ല. അതും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വേറൊരു ആശുപത്രി പോയി തൽക്കാലത്തേക്ക്. അവിടെ പോയി ടെസ്റ്റ് ചെയ്തപ്പോ ഡോക്ടർ പറഞ്ഞു ഞങ്ങളാണെങ്കിൽ കൊറേ ദിവസമായിട്ട് വീഡിയോ ഇടുന്നില്ല, വീഡിയോ എടുക്കാൻ മൂടുന്നില്ല, അങ്ങനെ നടക്കരുത്. ഞാനാണെങ്കിൽ മുടിയും വളർത്തി ആകെ വീഡിയോ എടുക്കാനുള്ള ഒരു ഇതിലായിരുന്നില്ല നടന്നോണ്ടിരുന്നത്. അപ്പൊ ഇത് കേട്ടപ്പോ ഭയങ്കര ഹാപ്പി. ഞങ്ങൾ തിരക്കടക്കം ഒന്ന് മാറ്റി വെച്ചു, കുറച്ച് ദിവസം ഉള്ള കൂടി വീട്ടിലിരിക്കാന്ന് വിചാരിച്ചു. ഞാൻ എന്തായാലും അവൾക്ക് റെസ്റ്റ് വേണല്ലോ അല്ലേ. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടെ നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട്, നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട്. എന്തായാലും 10 മാസം കഴിഞ്ഞാൽ നമുക്ക് ഒരു വില ഉണ്ടാവത്തില്ല, പിന്നെ പിള്ളേർ കുറയായിരിക്കുമല്ലോ, അപ്പൊ നമുക്ക് ഇതാവേ. അപ്പൊ 10 മാസം ഗ്യാപ്പ് നമ്മള് എന്തായാലും മുതലാക്കിയാൽ മനസ്സിലുള്ളൂ. ഇത്ര എല്ലാ ദിവസം ഉണ്ടല്ലോ, ഇതൊരു തല മസാജ് ചെയ്ത് കൊടുക്കണം, കാല് മസാജ് കഴിക്കണം, എന്തോ ഒരു വയ്യാഴികയായിരിക്കും. എവിടെ പോയി വന്നാലേ എനിക്ക് സ്വയം തരില്ല, ഉച്ചവിടെ കഴിക്കണം, ഉച്ചവിടെ കഴിക്കണം. രാത്രി 1 ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, എനിക്കൊന്ന് ചെയ്ത് പറഞ്ഞാ 5 മിനിറ്റ് ഇങ്ങനെ ആക്കിട്ട് ആ മതി വീണ്ടും ചെയ്ത്. അപ്പൊ ഇപ്പൊ എനിക്കത് മുതലാക്കാവേ, ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മക്ക് പെൺകുട്ടിയാ അല്ലേ കൂടുതൽ ആഗ്രഹം? ആൺകുട്ടി എന്നൊരു തലപ്പരിക്കുന്നല്ലോ അമ്മ. അമ്മയുടെ ടെൻഷൻ എന്താ അറിയോ, അമ്മക്ക് കുളിപ്പിക്കാൻ അറിയില്ല, അമ്മക്ക് നോക്കാൻ അറിയില്ല, പറഞ്ഞിട്ട് അമ്മക്ക് ഒരേ ടെൻഷനാണ് ഗൈസ്. ഇന്നലെ ഞാൻ നോക്കി വരുന്നത് കൂട്ട, 2 മാസം ആയുള്ളൂ, അപ്പത്തേക്കും അപ്പൊ കൂട്ടാട്ടോ. എന്തൊക്കെ കൊണ്ടോണ്ടി വരും, എന്തൊക്കെ കൊണ്ടുപോവുക, ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക, ഇത്ര പതിഞ്ഞി ഉണ്ടല്ലോ സാധനങ്ങൾ നിൽക്കുക. അമ്മക്ക് ഓർമ്മ വരില്ല, കഷ്ടപ്പെട്ട് കൂട്ട. ഇനി അമ്മമ്മ തന്നെ ആശ്രയിക്ക, ഒരവസ്ഥ ആലോചിച്ച് നോക്കിയേ. അമ്മമ്മക്ക് എന്തായാലും സുഖ, അമ്മമ്മയുടെ പേരക്കുട്ടിയുടെ കുട്ടിയാണ് വരാമോട്. അതുപോലെ തന്നെ എല്ലാരും പറയും ചെറിയ പ്രായല്ലേ കുറച്ചുകൂടി അടിച്ചുപൊളിച്ച് കിടക്കുന്നിട്ടൊക്കെ മതി കുട്ടിയെന്നൊക്കെ. കുട്ടീനെ കൂട്ടി അടിച്ചുപൊളിച്ച് എന്താ പ്രശ്നല്ലേ, ഇതൊക്കെ ദൈവത്തിന്റെ കയ്യിലുള്ള കാര്യങ്ങളല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അമ്മ ഭയങ്കര പ്രഷറാണ്, അമ്മക്ക് സമയം പോണല്ലോ, അമ്മ ഒറ്റയ്ക്കാണ്, അങ്ങനെയാണ്. ഞാൻ കറക്കം മൊത്തം ഗൈസ്, എന്താ പറയാ, എന്താ പറയാ, ഇനിയിപ്പോ ഇവിടെ കൂട്ടാൻ പറ്റില്ലല്ലോ, കൊറേ റെസ്റ്റ് വേണ്ട. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് അടിച്ചു പൊളിക്കാന്നുള്ള പ്ലാനിലാണ്. ഗോവ, പട്ടായ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ അടിച്ചു പൊളിക്കാന്നുള്ള പ്ലാനിലാണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ 10 മാസം ഇങ്ങനെ പോവാന്നുണ്ടെങ്കിൽ കുട്ടി ആവൂലോ, ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്തറിയോ, പോകുന്ന വഴിക്കൊക്കെ കുട്ടി കൊടുത്തോളൂ. മണ്ണാർക്കാട് പോവാന്നുണ്ടെങ്കിൽ തച്ചമാർക്ക് പോവാൻ ഇവിടെ ഇറങ്ങുമല്ലോ. എന്നിട്ട് ഞാൻ കുട്ടിയോട് ചോദിക്കും, അച്ഛൻ എവിടെ പോയി, അമ്മ അച്ഛൻ മണ്ണാർക്കാട് പോയി, അതേ ആ ശരിട്ടാ, എങ്ങനെയുണ്ട്, എന്താ ഐഡിയ? ശരിയാക്കി, ശരി എന്നാ.
ഞങ്ങളിവിടെ കൂട്ടാണ്ട് കൊച്ചി ഊട്ടി കോയമ്പത്തൂരൊക്കെ ഇറങ്ങാൻ വേണ്ടി പ്ലാൻ ഉണ്ട് നാളെ തൊട്ട്. എറണാകുളത്ത് കാലത്തെ മുട്ടോലല്ലോ അതൊന്നും ഇല്ല, അതൊക്കെ ഞങ്ങള് ആയിട്ടാണ് പോകും. നിങ്ങളുടെ അഭിപ്രായം ഇങ്ങോട്ടൊന്ന് വരുമോ? ചരക്കൊന്നും വേണ്ട, അച്ഛനെ കാണിക്കില്ലെങ്കിലും വാ. അല്ല അതിപ്പോ കേട്ടപ്പോ എന്താ നിങ്ങടെ അഭിപ്രായം? എന്നാലും അമ്മയ്ക്കോ അമ്മ സൺഡേ സൺഡേ എന്താ എന്റെ അവസ്ഥ? അച്ഛൻ പ്രതീക്ഷിച്ചായിരുന്നോ? അച്ഛൻ പ്രതീക്ഷിച്ചായിരുന്നോ സുസുവിനെ എനിക്കോലെ? ഞാനാന്ന് പ്രതീക്ഷോ? മഹാനത്തെ വിക്രമന്റെ മോനെ പോലെ സത്യം പറയണല്ലേ? സത്യം പറഞ്ഞിടാ മഹാനത്തെ ശരിക്കും ഇവിടെ പൊരിഞ്ഞു നിൽക്കണ സല്ലോ. അവന് കളിപ്പിക്കാൻ ആളില്ല. ആ പൂച്ചക്കുട്ടികള് ബെല്ലാണെങ്കി കടിക്കാ. എന്താ നിന്റെ ഈ കോല ഞാൻ കാണിക്കാതെ ഉറപ്പ്? അങ്ങോട്ട് വാ. അപ്പൊ ഞങ്ങളിനി എന്തായാലും ദിവസം വീട്ടിലിരിക്കാണ്. എന്തെങ്കിലൊക്കെ വിശേഷങ്ങളുടെ വീഡിയോ എന്താണ്ട് അഭിപ്രായം പറ? നല്ല അടിപൊളി അഭിപ്രായം പറ. സന്തോഷം, ഭയങ്കര സന്തോഷത്തിലാണ്. ചെലവുണ്ട് ഇത്ര. എല്ലാവർക്കും വിക്രമന്റെ മോണപ്പല്ലേ? അപ്പൊ ഇനി അങ്ങോട്ടും അങ്ങോട്ടും ഓരോ വിശേഷങ്ങളായിട്ടും തിങ്കളാഴ്ച ഞങ്ങളെ ചെക്കപ്പിന് വേണം. അന്നൊരു വീഡിയോ ചെയ്യും ചാമ്പാന്ന് വെച്ചിട്ടാ. എന്തായാലും വെറുതെ ഇരിക്കല്ലേ. ബേബി സോപ്പ് കാണണ്ട്? നിന്റെ ബേബി ഷാമ്പു ഇല്ലേ? ഇപ്പോഴും ഇനി കൊറച്ച് ക്യാഷ് ഒക്കെ ഉണ്ടാക്കി വെക്കാം. ഭയങ്കര ചെലവാന്നൊക്കെ പറയേണ്ടിട്ടുണ്ട്. പറയില്ല എന്താവൂന്നൊക്കെ. എന്തായാലും ഇത് ഞാൻ കരക്കും. അടിച്ചു വിളിക്കത്. അപ്പൊ ഗായ്സ് ഞങ്ങള് നൈസ് ആയിട്ട് വീഡിയോ നിർത്തിയത് വെറുപ്പിക്കണില്ല. ഇത് വീഡിയോ ഞങ്ങൾ പെട്ടെന്ന് ഇടുന്ന വരുന്നതാണ്. ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങള് കിടുക്കം വീഡിയോസ് ഇനി ഇറക്കാൻ പോവാണ് ഗായ്സ്. അപ്പൊ ബൈ ബൈ. വീഡിയോ ഞങ്ങള് കാണുന്നതിന് വീഡിയോ ഫസ്റ്റ് ചെയ്യാനാണ് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് മസ്റ്റ് ആയിട്ടും ചെയ്യാം. അപ്പൊ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.